എല്ലാവർക്കും പെറ്റ് സ്റ്റോക്ക് മലയാളം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്യാം കൃഷ്ണൻ. നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബേഡ്സിൻ്റെ, അത് ഏത് തരത്തിലുള്ള ബേഡോ ആയിക്കോട്ടെ, ബേഡുകളുടെയൊക്കെ വിരശല്യം എങ്ങനെയാണ് ഒഴിവാക്കാൻ സാധിക്കുക, അതിന് എന്തൊക്കെയാണ് മെഡിസിൻസ് നമ്മൾ കൊടുക്കേണ്ടത്, നാച്ചുറലായ രീതിയിൽ ഇതിനെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതായത് നാച്ചുറലായ രീതിയിൽ എങ്ങനെയാണ് ബേഡ്സിൻ്റെ വിരശല്യം കുറയ്ക്കാൻ സാധിക്കുക, അതുപോലെ തന്നെ മെഡിസിൻസ്. ഇപ്പം നമുക്ക് ഒരുപാട് മാർക്കറ്റിൽ മെഡിസിൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നതും നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ടുള്ള ഒരു മെഡിസിനും പരിചയപ്പെടുത്തുന്നുണ്ട്. അതെങ്ങനെയാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ അളവ്, അത് എത്ര നാൾ കൊണ്ട് കൊടുത്ത് നമുക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഈ വിരശല്യം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിരശല്യം ഉള്ളത് കൊണ്ടാണ് മിക്ക ബേഡുകളിലും ബ്രീഡിങ് നടക്കാത്തത്. ഇപ്പം മേറ്റിംഗ് നടന്ന് എഗ്ഗിട്ട് അത് അടയിരുന്നിട്ട് വിരിയുന്നില്ല എന്നുണ്ടെങ്കിൽ, ആ എഗ്ഗിൽ ഗ്രോത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണവും വിരശല്യം തന്നെ ആവാം. അതുപോലെ തന്നെ കറക്റ്റായിട്ട് ബ്രീഡിങ് നടക്കാത്തതിൻ്റെ കാരണം വിരശല്യമാവാം. അതുപോലെ തന്നെ വേറൊരു പ്രശ്നമാണ് പെട്ടെന്ന് ബേഡുകൾ ചത്തുപോകുന്നത്. ചില ബേഡ്സിന് പെട്ടെന്ന് തൂങ്ങിയിരിക്കുക, ടയേർഡായിരിക്കുക. നിങ്ങളറിയേണ്ട ഒരു കാര്യം, ഒരു ബേഡ് വളരെ ടയേർഡായിട്ട് തൂങ്ങിയിരിക്കുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഫെദറൊക്കെ ഇങ്ങനെ വലുതാക്കി പൊക്കി വെച്ചിട്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനർത്ഥം പനി ആവണമെന്നില്ല. അല്ലെങ്കിൽ തണുപ്പ് കാലാവസ്ഥയിലും പനിയുള്ള അവസ്ഥയിലും മാത്രമല്ല ഈ ബേഡ്സ് ഇങ്ങനെ ഇരിക്കുന്നത്. ഈ ബേഡ്സിന് പല അസുഖങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ ഏകദേശം ഒരുപോലെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ അർത്ഥം നിങ്ങൾ അതാണെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് പാരസെറ്റമോളൊന്നും കലക്കി കൊടുത്ത് അതിനെ നോക്കാതെ അത് കറക്റ്റായിട്ട് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 4 മാസം, ഓരോ 4 മാസം കൂടുമ്പോഴും നമ്മൾ ഉറപ്പായിട്ടും വിര ഇളക്കിയിരിക്കണം. അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഏത് ഏജിലായിട്ടുള്ള ബേഡുകൾക്കാണ് വിരയിളക്കം മരുന്ന് കൊടുക്കേണ്ടത്, അത് ഇത്ര മാസം കൂടുമ്പോഴാണ് കൊടുക്കേണ്ടത്, അതിനെ കൊടുക്കേണ്ട ഒരു ക്വാണ്ടിറ്റി, അതിൻ്റെ ഏത് നല്ല ക്വാളിറ്റിയുള്ള മെഡിസിൻ ഏതൊക്കെയാണ്, ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കണം. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ആൽബമാറിനെ കുറിച്ചിട്ടാണ്. അതായത് വിരയിളക്കാൻ ഏറ്റവും നല്ലൊരു മെഡിസിനാണ് ആൽബമാർ. ആൽബമാർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 250 ml വാട്ടറിൽ 3-4 ഡ്രോപ്പായിട്ടാണ് കൊടുക്കാറുള്ളത്. ഇത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട്, ഈ മെഡിസിനല്ല, ഒരുപാട് മെഡിസിൻസ് ഉണ്ട്. ഏത് മെഡിസിൻ കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബേഡിനെ വേണം നമ്മൾ വിരയിളക്കാനായിട്ട് ചൂസ് ചെയ്യാൻ. അല്ലാതെ ബോഡി വീക്കായിട്ടുള്ളൊരു ബേഡാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഇതാവാം. എങ്കിൽ കൂടിയും നമ്മൾ പെട്ടെന്ന് വിരയിളക്കമുള്ള മരുന്ന് അപ്ലൈ ചെയ്യുമ്പം അതിൻ്റെ ഹെൽത്ത് വളരെയധികം നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്രീഡിംഗ് ടൈമിലുള്ള ബേഡുകളെയും ചൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ 3 മാസത്തിൽ താഴെയുള്ള കുഞ്ഞ് ബേഡുകളെയും ചൂസ് ചെയ്യരുത്. 3 മാസത്തിൽ മേലോട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡുകളെ വേണം നമ്മൾ വിരയിളക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു മാസം വിര ഇളക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 4 മാസം കൂടുമ്പം ഇവരെ കറക്റ്റായിട്ട് മെഡിസിൻ കൊടുത്ത് അത് ഒഴിവാക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബേഡ്സിൻ്റെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. ഈ വിരകൾ എപ്പോഴും ബോഡിയിൽ ആവശ്യമാണ്. നല്ല വിരകളാണ് ആവശ്യമുള്ളത്. കാരണം ഭക്ഷണം ദഹിപ്പിക്കാനൊക്കെ ആയിട്ട് വിരകൾ ആവശ്യമാണ്. എന്നാൽ നമ്മൾ ഈ ബേഡുകൾ മോശമായിട്ടുള്ള ഫുഡുകൾ കഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാകുന്ന ചില ബാക്ടീരിയാസ്, ഫംഗസുകൾ മൂലം ചില വിരകൾ പ്രൊഡ്യൂസ് ചെയ്യുകയും അത് നമ്മുടെ ബേഡിൻ്റെ ന്യൂട്രീഷനായിട്ടുള്ള ഫുഡുകൾ വലിച്ചെടുത്ത് അത് ജീവിക്കുകയും അത് ഉള്ളിൽ പെറ്റ് വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ബേഡിന് ഒരുപാട് വിരകളെ വഹിച്ചുകൊണ്ട് പോകാനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ വിരകളുടെ അളവ് കൂടുന്തോറും ഇതിൻ്റെ ഒരു ബോഡി വീക്കായി തുടങ്ങും. കാരണം നമുക്കറിയാം, ഈ മാവിലും പ്ലാവിലൊക്കെ ഇത്തിലുകൾ വളരുന്നത് പോലെയാണ് ബേഡ്സിൻ്റെ ഉള്ളിൽ വിരകൾ. അതായത് മാവിലും പ്ലാവിലും ഉള്ള പോഷണങ്ങൾ ഈ വിരകൾ ഈ ഇത്തിലുകൾ വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്ലാവ്, മാവൊക്കെ ഉണങ്ങിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇത്തിലുകൾ പോലുള്ളതൊക്കെ നശിപ്പിച്ച് കളയുന്നത് മെഡിസിൻസ് ഉപയോഗിച്ചിട്ട്. അതുപോലെ ആ ഒരു സെയിം മെത്തേഡാണ് നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ബേഡുകളുടെ ഉള്ളിലുള്ള വിരകൾ ഓരോ 4 മാസം കൂടുമ്പോഴും ഇളക്കി കളയുക. അതിന് നമുക്ക് ഈ മെഡിസിൻ ഉപയോഗിക്കാം. അതിന് മുന്നേ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡിനെ വേണം ചൂസ് ചെയ്യാൻ. ഇനിയിപ്പോൾ നിങ്ങളുടെ ബേഡിന് ഹെൽത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പകരം നല്ല വിമറാൾ പോലുള്ള, അല്ലെങ്കിൽ വിറ്റാമിൻ സി ക്യാപ്സ്യൂളുകൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ വിറ്റാമിൻ ബി കോംപ്ലക്സുകളൊക്കെ ആയിട്ടുള്ള മെഡിസിൻസ് ഉറപ്പായിട്ടും യൂസ് ചെയ്തിരിക്കണം. അതൊക്കെ കൊടുത്ത് നല്ല പ്രോപ്പറായിട്ടുള്ള ഫുഡ് കൊടുത്ത് നല്ല ഹെൽത്തി ആക്കിയെടുത്ത ശേഷം മാത്രമേ ഇത്തരം രീതിയിലേക്ക് കടക്കാൻ പാടുള്ളൂ. ഓക്കെ. അതുപോലെ നമുക്ക് ലീഫും കൊടുക്കാം. ഗ്രീൻ ലീഫുകൾ എപ്പോഴും നല്ലതാണ്. പച്ചിലകളാണ് ഇരകൾക്ക് ഏറ്റവും നല്ലൊരു റെമഡി. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നാച്ചുറലായ രീതിയിൽ, അതായത് നമ്മുടെ ഈ കോഴികളും പട്ടികളൊക്കെ അയച്ചു വിടുമ്പം തന്നെ ഡയറക്റ്റ് പോയിട്ട് അവർ ആദ്യം കഴിക്കുന്നത് പച്ചിലകളാണ്. അതിനുള്ള കാരണം ഇത് തന്നെയാണ്. വയറ്റിലുണ്ടാകുന്ന മിക്ക അസുഖങ്ങളും ഈ പച്ചിലകൾ കഴിക്കുന്നത് മൂലം ഒഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ തുടക്കത്തിൽ ഗ്രീൻ ലീഫ് കൊടുത്ത് തുടങ്ങുന്നത് വളരെ നല്ലതാണ്. ഞാൻ അങ്ങനെയാണ് ചൂസ് ചെയ്യാറുള്ളത്. ഓക്കെ. അതുപോലെ തന്നെ
നമ്മൾ 3 മാസത്തിൽ താഴെയുള്ള ബേഡുകൾക്ക് ഈ വിരമരുന്ന് കൊടുക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹെൽത്ത് വളരെ കുറവായിരിക്കും. അതായത് ഒരു 3 മാസം എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് ഫുഡ് കഴിച്ച് വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അത്രത്തോളം കുഞ്ഞാണ്. ആ ഒരു കുഞ്ഞിനും അതുപോലെ മുട്ടയിട്ടിരിക്കുന്ന ബ്രീഡിംഗ് പെയറുകൾക്കും ബോഡി വീക്കായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് ക്ഷീണിച്ച് തൂങ്ങിയിരിക്കുന്ന ബേഡുകൾക്കൊന്നും നമ്മൾ വിരമരുന്ന് കൊടുക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഈ മരുന്നുകൾ കൊടുക്കുമ്പം ഇതിൻ്റെ നമ്മൾ മരുന്ന് കൊടുത്ത ശേഷം മെയിനായിട്ട് നമ്മൾ വൈകുന്നേരങ്ങളിലാണ് ഈ മെഡിസിൻസ് കൊടുക്കാറുള്ളത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞാൽ 250 ml വാട്ടറിൽ നമ്മൾ ഈ 3-4 ഡ്രോപ്പ് ഒഴിച്ച് കൊടുക്കുന്നു. വൈകുന്നേരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയാലും ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വൈകുന്നേരം കൊടുക്കുന്ന സമയത്ത് അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം പിന്നെ ഫുഡോ വെള്ളമോ ഒന്നും കൊടുക്കരുത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഫലമില്ലാതായി പോകും. കാരണം ഈ വിരകൾക്ക് വീണ്ടും അത് സർവൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് മെഡിസിൻ മാത്രം കൊടുക്കുക, മറ്റ് മരുന്നുകളൊന്നും മറ്റ് ഫുഡൊന്നും ഫീഡ് ചെയ്യാൻ പാടില്ല. ആ അവസ്ഥയിൽ ബേർഡ് വളരെ പെട്ടെന്ന് ബോഡി വീക്കായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മുൻകൂട്ടി നല്ല ക്വാളിറ്റിയുള്ള ഫുഡും നല്ല വിമറാള പോലുള്ള നല്ല മെഡിസിൻസും കൊടുത്ത് അതിൻ്റെ ബോഡി പക്കയാക്കിയ ശേഷം മാത്രമേ നമ്മൾ വിര ഉപയോഗിക്കാനുള്ള ഏത് മെഡിസിനായാലും ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ബ്രീഡിങ് നടക്കാത്തതിൻ്റെയും എഗ്ഗ് വിരിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി ഇല്ലാത്തതിൻ്റെയും കാരണങ്ങളും വിരയാവാം. കാരണം ഞാൻ പറഞ്ഞ പോലെ ഒരു ബേർഡ് 100% വയറ് നിറഞ്ഞ വരെ ഫുഡ് കഴിച്ചു, പക്ഷേ അതിൻ്റെ 75% അതിന് കിട്ടുള്ളൂ. ബാക്കി 25% അല്ലെങ്കിൽ 30%ഓളം ഈ വിരകൾ വലിച്ചെടുക്കും അതിൻ്റെ ബ്രീഡിങ്ങിനും അതുപോലെ അതിനെ വളരുന്നതിന് വേണ്ടിയിട്ടും. ആ വിരകൾ വലിച്ചെടുക്കുന്നത് മൂലം നമ്മുടെ ബേർഡിന് പൂർണ്ണമായിട്ടുമുള്ള വിറ്റാമിൻസും മിനറൽസും ഒന്നും ലഭിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബേർഡുകൾ തമ്മിലുള്ള മേറ്റിംഗ് ടൈമിൽ റിസൾട്ട് വളരെ കുറവായിരിക്കും. ഒരു ബേർഡിൻ്റെ ഹെൽത്ത് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അതിൻ്റെ ഉള്ളിൽ എഗ്ഗ് ലേയിങ്ങും അതിൻ്റെ എഗ്ഗിൻ്റെ ക്വാളിറ്റിയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും പ്രാവുകളല്ല, ലവ് ബേർഡായാലും ഏത് ബേർഡായാലും കോഴികൾ എന്തിനായാലും ഇപ്പോൾ നമ്മുടെ നായകൾക്കാണെങ്കിൽ പോലും 4 മാസം കൂടുമ്പം വിര ഇളക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇനി മുതൽ എന്തെങ്കിലും വീഡിയോസൊക്കെ വേണം, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും വീഡിയോ വേണം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുകൾ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇന്ന പോലെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിക്കുക. അപ്പോൾ എന്നാൽ കഴിയുന്നതാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. അതല്ലെങ്കിൽ നമ്മൾ റെഫർ ചെയ്തിട്ട് കറക്റ്റായിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിലും കൂടി പങ്കെടുക്കുക. താഴെ പോയിട്ട് കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ ഇന്നത്തെ വീഡിയോയുടെ അഭിപ്രായം കൂടി താഴെ പോയിട്ട് പറയാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഫാമിലിയിൽ ഒരു അംഗമാവാൻ ശ്രമിക്കണം. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.